വെച്ചാൽ ഇന്ന് എന്റെ അടുപ്പിന്റെ പാലകാച്ചലാണ് അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് കടക്കാം അപ്പൊ ഗൈസ് ഇതാണ് എന്റെ മിനിയേച്ചർ അടുപ്പ് നല്ല ഭംഗിയില്ലേ കാണാനെ ഇതിന്റെ പാലകാച്ചൽ നടക്കുകയാണ് കേട്ടോ അതിനായിട്ട് ഞാൻ ഒരു കുടം വെച്ചിട്ടുണ്ട് അതിൽ പാലൊഴിച്ചിട്ടുണ്ട് ഇനി ഞാൻ ഓലെടുക്കാണ് കേട്ടോ കത്തിക്കാളെ പുറപ്പാടിലാണ് അപ്പൊ ഞാൻ ഓല എടുത്ത് വെക്കുകയാണ് കേട്ടോ അപ്പൊ ഞാൻ മിനിയേച്ചർ അടുപ്പായതുകൊണ്ട് ചെറുതായിട്ടാണ് ഓല വെക്കണത് അപ്പൊ ഞാൻ ഓല വെച്ചുകൊടുക്കുകയാണ് കണ്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുറത്ത് കുക്കിങ് ചെയ്യണത് എനിക്ക് കുക്കിങ്ങിൽ പണ്ട് തൊട്ട് ഇഷ്ടമാണ് അപ്പൊ ഞാൻ ഓല കയറ്റി വെച്ചിട്ടുണ്ട് എന്റെ പാല് കാച്ചലാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കണത് കണ്ടോ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അപ്പൊ ഞാൻ കത്തിച്ചിട്ടുണ്ട് കേട്ടോ അപ്പൊ എന്റെ പാല് നല്ല ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അപ്പൊ ഗൈസ് ഞാൻ തീ കത്തിക്കുകയാണ് നല്ല അടുപ്പാണ് ഞാൻ വിചാരിച്ചു പോലും എത്ര ആവുന്ന് നല്ല അടിപൊളി അടുപ്പാണ് കേട്ടോ അപ്പൊ ഞാൻ പാല് കച്ചിൽ തുടങ്ങുകയാണ് തീ കത്തിച്ചിട്ടുണ്ട് നല്ല സൂപ്പറായിട്ട് കത്തുന്നുണ്ട് കേട്ടോ ഓല വെച്ചുകൊടുത്തപ്പോ നല്ല കത്തണുണ്ട് കണ്ടോ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റൂലോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അടുപ്പ് അപ്പൊ നിങ്ങൾക്ക് ഈ അടുപ്പ് ഇഷ്ടമായ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ പിന്നെ തൊട്ടടുത്ത് സബ്സ്ക്രൈബ് കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ നല്ല കത്തുന്നുണ്ട് കേട്ടോ പേപ്പർ കിട്ടപ്പോ ആളി കത്തുന്നുണ്ട് അവിടെ നിക്കാൻ പറ്റണില്ല പിന്നെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം ഞാൻ കൊറേ പ്രാവശ്യം പറയുന്നത് ഇത് നല്ല അടുപ്പായത് കൊണ്ടാണ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ എന്റെ ആഗ്രഹമാണ് കേട്ടോ മിനിയേച്ചർ കിച്ചൺ വേണമെന്ന് അപ്പൊ ഞാൻ അടുപ്പുണ്ടാക്കിയിട്ടുണ്ട് അപ്പൊ ഞാൻ ഇനിയും കുറെ വീഡിയോസ് ഇടാം കേട്ടോ പാല് കച്ചിൽ എന്താ നടന്നോണ്ടിരിക്കണം നല്ല ചൂടുണ്ട് കണ്ണിക്കൊക്കെ പുകയടിക്കുന്നുണ്ട് കേട്ടോ അപ്പൊ ഗൈസ് പാല് നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ അപ്പൊ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം അപ്പൊ ഗൈസ് നല്ല അടിപൊളി അടുപ്പാണ് കേട്ടോ ഓലോട്ടപ്പോ നല്ല കത്തി നമ്മുടെ പാലൊക്കെ വെന്തോണ്ടിരിക്കണ്ട് അപ്പൊ അടുപ്പ് നല്ല അടിപൊളിയാണ് നല്ല കത്തുന്നുണ്ട് കേട്ടോ ഇത്രയും പ്രതീക്ഷിച്ചില്ല അപ്പൊ നിങ്ങളുടെ വീട്ടിലോ ഇതുപോലൊക്കെ ഉണ്ടാക്കണം കേട്ടോ നമുക്ക് ചെറിയ പാത്രമൊക്കെ വെച്ച് മുട്ടപ്പുലിച്ചായൊക്കെ ഉണ്ടാക്കാൻ പറ്റും ഞങ്ങൾ ഉണ്ടാക്കിട്ടോ അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഓല ഇങ്ങനെ ഉന്തി എടുക്കുകയാണ് കേട്ടോ ഇനി പാല് തിളക്കാനായിട്ടുണ്ട് നമ്മൾ ഗസ്റ്റസ് ഒക്കെ വെയിറ്റ് ചെയ്യാണ് അപ്പൊ ഗൈസ് ഏതായാലും നിമിഷങ്ങൾക്കകം പാല് തിളക്കും ഇപ്പൊ തിളച്ചു വരാറായിട്ടുണ്ട് അപ്പൊ ഗൈസ് നമ്മുടെ പാല് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അപ്പൊ പൊന്തി വരുന്നുണ്ട് കേട്ടോ അപ്പൊ ഗൈസ് വലുത് ഭാഗത്ത് ആണ് കേട്ടോ അപ്പൊ പൊന്തി വന്നത് അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണാൻ വേണ്ടിയിട്ടായിരിക്കും പൊന്തി വന്നത് ഇനി നമുക്കിത് എടുക്കുക കേട്ടോ കൈ പൊള്ളാണ്ട് തന്നെ എടുക്കുക കേട്ടോ ഒരു ചാറെടുക്ക നമ്മളിപ്പോ മാന്തൽക്കറിയാണ് ഉണ്ടാക്കണത് നല്ല ടേസ്റ്റി ആയ മാന്തൽ കറിയാണ് അപ്പൊ അതിനായിട്ട് ചെറിയുള്ളി നമ്മൾ മിക്സിക്ക് ഇട്ടെടുക്കുക നല്ല അരക്കണ മിക്സ് ചെയ്യേണ്ടി എടുക്കുക കേട്ടോ എന്നിട്ട് അയക്ക് നമ്മൾ തേങ്ങ ഇട്ടെടുക്കുക കണ്ടോ തേങ്ങ ഇട്ടെടുത്തിട്ടുണ്ട് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു തരി മതി കേട്ടോ പിന്നെ കുറച്ച് മുളക് പൊടി കൂടെ ഉണ്ടപ്പോ എരിവ് കൂടും കേട്ടോ പിന്നെ ഇത്തിരി മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ടോ പിന്നെ ആവശ്യത്തിന് ഉപ്പ് കണ്ടോ
ഇനി വേണമെങ്കിൽ കുറച്ച് ജീരകം, ജീരകൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടം കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക കേട്ടോ, കണ്ടോ. ഇനി ഞാൻ കുടപ്പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. തക്കാളിയും കാന്താരിയും എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് എടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്, അയിക്ക് സോറി കല എടുത്തിട്ടുണ്ട്, അയിക്ക് നമ്മൾ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ. കുടപ്പുളി നല്ല കഴുകിയതായതുകൊണ്ട് നമുക്കിത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ അരച്ചെടുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്താ നല്ല ടേസ്റ്റ് ഉള്ള കറിയാണ് കേട്ടോ. കുറച്ച് വേപ്പിലിടണം കേട്ടോ, കണ്ടോ ടേസ്റ്റിനായിട്ടാണ്. നമുക്ക് കുറച്ച് ഗസ്റ്റുകളുണ്ട്, അപ്പം നമുക്ക് നമ്മുടെ നമ്മൾ കറി ഉണ്ടാക്കാം. നമ്മുടെ മാന്തൽ കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്, ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഇത് നമുക്ക് നല്ല ചൂടാക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനി നമ്മളിത് ചൂടാക്കാൻ പോകുന്നു കേട്ടോ. നല്ല സ്പെഷ്യൽ മാന്തൽ കറിയാണ് കേട്ടോ, കണ്ടോ. ഇന്ന് മിനിയേച്ചർ കിച്ചൻ്റെ അടുപ്പിൻ്റെ ഉദ്ഘാടനം ഇരുന്ന് അപ്പം ആലുകാച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ട്, അപ്പോൾ നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഇവിടെ നമ്മുടെ ഇപ്പം നമ്മുടെ കറി നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ല തിളക്കുന്നുണ്ട് കേട്ടോ, മീനിടാനുള്ള സമയമായി, നല്ല കത്തുന്നുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, പുക കണ്ണിലേക്ക് അടിക്കുമ്പോൾ കണ്ണൊക്കെ എരിയണുണ്ട് കേട്ടോ, കണ്ടോ. നിങ്ങളെന്തായാലും അടുപ്പുണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. മീനിടാനുള്ള സമയം, നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗസ്റ്റുകളൊക്കെ വെയിറ്റ് ചെയ്യണ, അപ്പം നമുക്ക് മീനിനെ ഇട്ടെടുക്കാം കേട്ടോ. ഫുള്ള് ഇട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല മിക്സ് ചെയ്യും, തലത് വീഴും. രണ്ട് പേപ്പർ എടുത്തോട്ടാ. നമ്മുടെ ഗസ്റ്റുകളൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ചോറ് നല്ല വെന്തിട്ടുണ്ട്, നല്ല ചോറുണ്ട് കേട്ടോ. ആളി കത്താണ്, ഇത് തുറന്നാൽ ഫുള്ള് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ചോറ് ഊറ്റാൻ പോവാണ് കേട്ടോ, കണ്ടോ. അപ്പം നമ്മുടെ കറി നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ, മീനൊക്കെ ഇട്ട് കഴിഞ്ഞ്. ഉമ്മച്ചി ചോറ് ഊറ്റാൻ വെച്ചിരിക്കുകയാണ്, വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഒരു പാത്രം എടുത്തിട്ടുണ്ടായിരിക്കും ഇടുന്നു കേട്ടോ. നമ്മുടെ മാന്തൽ കറി നല്ല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനെ മിക്സ് ചെയ്യാം കേട്ടോ, കണ്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൊച്ചു ബെല്ലേക്കും ക്ലിക്ക് ചെയ്താൽ നമുക്ക് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കും. അതുവരേക്കും ബൈ.
അപ്പൊ ഗൈസ് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും എങ്ങനെ അടുപ്പുണ്ടാക്കാന്ന്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെ അടുപ്പുണ്ടാക്കാന്ന്. അതിനായിട്ട് നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്യുക കണ്ടോ, ബക്കറ്റിൻ്റെ എല്ലാ സൈഡിലും ഓയിൽ സ്പ്രെഡ് ചെയ്യുക. അപ്പൊ നല്ലപോലെ സ്പ്രെഡ് ചെയ്യണം കേട്ടോ, എന്നാലാണ് ഒട്ടാണ്ടിരിക്കുള്ളൂ. ഇനി നമ്മൾ സിമെൻറ്റും മണ്ണും കൂടി കുഴച്ച് വെച്ചിട്ടുണ്ട്, നമ്മുടെ ഓയിൽ പരട്ടി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചെറിയൊരു ഡപ്പ് എടുത്തിട്ട് അതിമ്മ കവറുമ പൊതിയുക. നിങ്ങളത്തെ ഡപ്പ് ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മണ്ണ് കെട്ടിയിട്ട് വെച്ചാലും മതി. ഇനി നമ്മളത് ആ ബക്കറ്റിൻ്റെ ഉള്ളിലേക്ക് വെച്ചെടുക്കുക. ഇനി നമ്മുടെ സിമെൻറ്റ് അതിൻ്റെ സൈഡിലൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ, ഫുള്ളും ചുറ്റും ആക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ, ഒരു ലെയറായിട്ട് തന്നെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ എല്ലാ ഭാഗത്തും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഹോളിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പേപ്പറുകൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കുക കേട്ടോ. കണ്ടോ, സൈഡിലും ഇപ്പുറത്തും അപ്പുറത്തും ആക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ അവിടെ ഒരു ലെയർ ആക്കണ്ടെങ്കിൽ ഇനി മറ്റേ ഭാഗത്തൊക്കെ സിമെൻറ്റ് ആക്കി കൊടുക്കുക കേട്ടോ. ഇനി ഈ പേപ്പറിൻ്റെ ഉള്ളിൽ സിമെൻ്റ് അല്ല മണ്ണ് നിറച്ചു കൊടുക്കണം കേട്ടോ, സാധാ മണ്ണില്ലേ അത് നിറച്ചു കൊടുക്കണം. കണ്ടോ, ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ ഫുള്ളും ഫില്ല് ചെയ്യുക കേട്ടോ. കണ്ടോ, ഇതുപോലെ ഫുള്ളും ഫില്ല് ചെയ്യുക. ഇപ്പുറത്തെ സൈഡിൽ ഫുള്ളും സിമെൻറ്റ് നിറക്കുക കേട്ടോ. ഇനി സിമെൻറ്റ് നമ്മൾ കുത്തി നിറക്കണം കേട്ടോ, എല്ലാ ഭാഗത്തും കത്തിയോണ്ടിട്ട് കുത്തണം കേട്ടോ. മിനി അടുപ്പാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇനി നമ്മൾ സിമെൻറ്റ് മൊത്തം കവർ ചെയ്യുക കേട്ടോ. സിമെന്റ് മൊത്തം ആക്കുക കേട്ടോ, അതിൻ്റെ മേൽഭാഗം ഫുള്ളും നിറക്കണം. കണ്ട, സിമെന്റോട് ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. അതിൻ്റെ മേൽഭാഗമൊക്കെ നമ്മൾ ഫുള്ളും കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു സ്പൂൺ എടുത്ത് ഇങ്ങനെ വൈപ്പ് ചെയ്ത് കണ്ടോ, നല്ല ഭംഗിയിലാക്കി കൊടുക്കുക, നല്ല ഫിനിഷിങ് വരണം കേട്ടോ. മിനി കിച്ചന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്, ഇക്ക് വേണ്ടിയിട്ട് കുഞ്ഞൊരു അടുപ്പ് ഉണ്ടാക്കിയതാണ്. അപ്പൊ നിങ്ങൾക്കൂടി കാണിച്ചു തരാന്ന് കരുതി. ഗൈസ് നമ്മുടെ അടുപ്പ് റെഡി ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. അതായിട്ട് നമ്മൾ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ വിട്ടുപോരും, അതിനായിട്ടാണ് ചൂടുവെള്ളം ആക്കണത്. കണ്ടോ, ഇതിങ്ങനെ മറിച്ചിട്ടിട്ട് ഇത് നമുക്ക് ഒഴിച്ചെടുക്കുക. നല്ല ചൂടുണ്ട് കേട്ടോ, നമുക്ക് ഇങ്ങനെ ചിരിച്ച് ചിരിച്ചായാൽ ഇത് വേഗം ഊർന്നു പോവും. എന്തായെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കി നോക്കാം കേട്ടോ. നമ്മളിങ്ങനെ മറിച്ചിട്ടിട്ട് അടിയിലൊക്കെ ഫുൾ ഒഴിച്ചെടുക്കണം. കണ്ടോ, സൈഡിലും കൊയ്ച്ചിട്ട് പുകയൊക്കെ പോകുന്നുണ്ട്. നമുക്കിത് കിട്ടിയിട്ടുണ്ട്, അപ്പം നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ അതിൻ്റെ ഉള്ളിൽ മണ്ണ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ എടുത്ത് കളയുക. കണ്ടോ, ഇതുപോലെ തന്നെ അത് എടുത്തിങ്ങനെ കളയുക. സിമെൻറ്റ് ഇതാണ് കേട്ടോ, മണ്ണ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുക്കണം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് ചുവലേക്കും ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇവിടുന്ന് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നിർവഹിക്കും. അതുവരേക്കും ബൈ.